ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. രാവിലെ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന മുരിങ്ങയുടെ ദോശയാണ്. 2 കപ്പ് പച്ചരി, പിന്നെ അരമുറി പച്ചരി തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് രാവിലെ കഴുകിയെടുത്ത് അതിൽ അരമുറി തേങ്ങയും 3 ഉണക്കമുളകും കുറച്ച് കായപ്പൊടി, കുറച്ച് ജീരകവും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ നല്ലപോലെ ഉപ്പിട്ട് അരച്ചെടുത്തിട്ടാണ് അതിൻ്റെ അകത്ത് 1 കപ്പ് മുരിങ്ങയില കഴുകി പൊടിയായി അരിഞ്ഞിട്ടതാണ്. ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഉള്ളിച്ചമ്മന്തി, ഉള്ളിയും ഉണക്കമുളകും വെളുത്തുള്ളിയും വേപ്പിലയും ഒരു തുള്ളിക്കുളം വാളമ്പുളിയും കൂടെ ഉണ്ടെങ്കിൽ നല്ല വറുത്ത് അരച്ച് താളിച്ചെടുത്താണ്ട്. നല്ല നൈസായിട്ട് ഉണ്ടാക്കുന്നത്. അതിനകത്ത് ബട്ടറാണ് ഇടുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. ബട്ടറുള്ളതുകൊണ്ട് ബട്ടർ യൂസ് ചെയ്യും. ഇതിൽ കുറച്ചും കൂടെ എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവ് കൂട്ടിയെടുക്കട്ടെ. അപ്പം ഇത്തിരി കൂടെ ചുവന്ന കളറായിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഉണക്കോളം ഇടാൻ പറ്റും. അടച്ചു വെക്കണമെന്നില്ല. നമ്മൾ മുരിങ്ങയില നല്ല പൊടിയായിട്ട് കഴുകി വൃത്തിയാക്കി നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടാണ്. മാവ് അരയ്ക്കുമ്പോൾ ഒരുപാട് അരഞ്ഞു പോരുത്. ഒരിത്തിരി തരി വേണം, നേരിയ തരി വേണം. അത് നല്ലപോലെ അരഞ്ഞു പോയാണെങ്കിൽ നമ്മൾ 1 സ്പൂൺ റവ ഇട്ടാൽ മതി കേട്ടോ. അടച്ച് വെച്ച് വേവിക്കണമെന്നില്ല. നല്ലപോലെ കല്ലെല്ലാം ചൂടാവുമ്പോൾ 2 വശവും എണ്ണ വെച്ച് ഇൻഡക്ഷൻ കുക്കറായതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. ഇത് നല്ല നൈസ് ദോശയാണ്. ഈ മാവ് അരക്കുമ്പോൾ നമുക്ക് ചമ്മന്തിക്ക് പുളി വേണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇച്ചിരി പുളി ചേർത്ത് അരക്കാം കേട്ടോ. ഞാൻ ചമ്മന്തിക്ക് എടുത്ത് ഇതിനകത്ത് ഇട്ടില്ല. ഇതിൽ പുളി ഇടുമ്പോൾ നമുക്ക് ആ തേങ്ങയുടെയും ജീരകത്തിൻ്റെ ഉള്ളിയുടെ ഒക്കെ ടേസ്റ്റ് അറിയില്ല. പുളിയുടെ ടേസ്റ്റ് ആയിട്ട് നിൽക്കണം.
നിങ്ങൾക്ക് എത്രത്തോളം നൈസായിട്ട് വെക്കാം അത്രത്തോളം നൈസായിട്ട് എടുക്കണം. നല്ല ടേസ്റ്റാണ്. രാവിലത്തെ കട്ടച്ചായി നല്ല ടേസ്റ്റാ. സൂപ്പർ ടേസ്റ്റ്. എല്ലാവരും വീട്ടിലുണ്ടാവും മുരിങ്ങയില. ഇല്ലെങ്കിൽ അയൽവക്കത്തിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് ഇവിടെ ഉണ്ടാക്കി 4 മണി ചായപ്പലഹാരോ രാവിലത്തെ ഭയങ്കര രാവിലത്തെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. കട്ടൻ ചായ അപ്പോൾ ലൈക്ക് കമൻറ്റ് ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഫുള്ള് വീഡിയോ കാണണം കേട്ടോ. അടുത്ത വീഡിയോ കാണാം. കഷ്ടപ്പെട്ടെ.